السلام عليكم ورحمة الله وبركاته. إن تمهتايا إيدي وصلتيل. إن شلّم بعنا ذكر، وري ألبودا ذكران. آه ذكرنا مهتم بارنج سلطة مهان ماري نم بديبيكنو. لم تمر جماعة تاني حتى يوينيه الله. ആ മഹത്തായ ദിക്ർ ഒരാൾ 70 വട്ടം വെള്ളിയാഴ്ച ചൊല്ലുകയാണെങ്കിൽ രണ്ട് വെള്ളിയാഴ്ചകിടയിൽ അള്ളാഹു അവന്റെ ആവശ്യങ്ങളെ വീട്ടിക്കൊടുക്കും, ഐശ്വര്യം നൽകും. എന്താണോ ഉദ്ദേശിച്ചത്, എന്താണോ മനസ്സിൽ നിയത്ത് വെച്ചത്, അത് അള്ളാഹു വീട്ടിക്കൊടുക്കും. അത്രയും അത്ഭുതം നിറഞ്ഞ ഒരു ദിക്റാണ് 70 വട്ടം ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒന്നാണ്, ഉസ്താദെ വെള്ളിയാഴ്ച ദിവസം ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ദിക്ര ഏതാണ്, ദുആ ഏതാണ് പെട്ടെന്ന് ഐശ്വര്യം ലഭിക്കാൻ, കടങ്ങൾ വീടാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, കച്ചവടം കൂടാൻ, ബിസിനസ് കൂടാൻ ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ദിക്ര ഏതാണ്, ദുആ ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. എല്ലാ ആളുകളും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ ഉസ്താദിനോടൊപ്പം 70 പ്രാവശ്യം ആ മഹത്തായ ദിക്ർ അല്ലെങ്കിൽ ദുആ ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകട്ടെ. ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകട്ടെ. അള്ളാഹു നമുക്ക് തന്ന സമ്പത്ത് അള്ളാഹു പൊരുത്തപ്പെട്ട ഇഷ്ടപ്പെട്ട വഴികളിലൂടെ ചെലവഴിക്കുവാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കടങ്ങളെ അള്ളാഹു പെട്ടെന്ന് വീട്ടാനുള്ള മാർഗങ്ങൾ വഴികൾ അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. എല്ലാ ആളുകളും 70 പ്രാവശ്യം ആ മഹത്തായ ദിക്ർ ദുആ ചൊല്ലുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك. اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك.
اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك من سواك
اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك اللهم اكفني بحلالك عن حرامك واغنني بفضلك عمن سواك എങ്കിലും ഈ ദിക്ർ ഈ ദുആ 70 വട്ടം വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ 70 മർറ ലം തമുറ ജുമഅത രണ്ട് ജുമഅ വിട്ട് കിടക്കൂല അത്ത യുനല്ലാ അല്ലാഹു വിന നൽകും ഐശ്വര്യം നൽകും അദാദ ഫിദിവായ മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് കാണാം വഖല്ലാഹു ലഹു മിഅത ഹാജാ അവന്റെ നൂറുകണക്കിന് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും മിസ്ബാഹുൽ ദുലാം വ ബഹജത്തുൽ അനാം ഫി ശറഇൽ നൈലിൽ മറാം എന്ന ഗ്രന്ഥത്തിലാണ് ഈ അമൽ പറഞ്ഞത് റബ്ബ് സുബ്ഹാനഹു വതആല നാം ചൊല്ലിയ ഈ മഹത്തായ ദിക്ർ ഈ മഹത്തായ ദുആ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഐശ്വര്യം നൽകട്ടെ ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകട്ടെ പണം നൽകട്ടെ ജീവിതകാലം മുഴുവനും അള്ളാഹു നമുക്ക് കഷ്ടപ്പാടുകൾ പ്രയാസങ്ങൾ സാമ്പത്തിക പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നൽകാതിരിക്കട്ടെ പടച്ചവനെ ആരൊക്കെ ഈ മജ്ലിസിൽ പങ്കെടുത്ത് ഈ മഹത്തായ ദിക്ർ ഉസ്താദിനോടൊപ്പം ആരൊക്കെ ചൊല്ലിയവരുണ്ടോ ചൊല്ലിയ എല്ലാ സഹോദര സഹോദരിമാർക്കും നീ ഐശ്വര്യം നൽകണേ അല്ലാ അവരുടെ എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ എല്ലാ രോഗങ്ങൾക്കും നീ കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ ജീവിക്കുന്ന കാലത്തോളം ഒരു പ്രയാസവും ഒരു ടെൻഷനും ഒരു ബുദ്ധിമുട്ടും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട് ആ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ ഈ മഹത്തായ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഈ മഹത്തായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെ വീടാനുള്ള വഴികള് മാർഗങ്ങൾ നീ കാണിച്ചു തരണേ അല്ലാ കടത്തോടുകൂടെ കടം ബാക്കിയാക്കി ഞങ്ങളെ ഒരാളെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ ഞങ്ങളെ ജോലികളിൽ കച്ചവടം നടത്തുന്നവരുടെ കച്ചവടങ്ങളിൽ ബിസിനസ് ചെയ്യുന്നവരുടെ ബിസിനസ്സുകളിൽ കൃഷി ചെയ്യുന്നവരുടെ തോട്ടങ്ങളിൽ വാഹനമോടിക്കുന്നവരുടെ വാഹനങ്ങളിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ വീടുകളിൽ ഭാര്യ മക്കളിൽ മാതാപിതാക്കളിൽ ജ്യേഷ്ഠ അനുജന്മാർ സഹോദര സഹോദരിമാര് പെങ്ങന്മാർ കുടുംബക്കാർ ഉസ്താദന്മാർ ശിഷ്യന്മാര് ദുആ കൊണ്ട് ഏൽപ്പിച്ചവര് എല്ലാ ആളുകൾക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ സന്തോഷം നൽകണേ അല്ലാ ഇസ്സത്ത് നൽകണേ അല്ലാ ആഫിയത്ത് നൽകണേ അല്ലാ ആരോഗ്യം നൽകണേ അല്ലാ
ഞങ്ങളെ ഒരാളെയും നീ പെട്ടെന്ന് രോഗികളാക്കല്ലേ അല്ലാ, മാരകമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, ക്യാൻസർ അടക്കമുള്ള എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ, ഹൈഫുദ് നൽകണേ അല്ലാ, എന്റെ പ്രത്യേകമായ കാവൽ നൽകണേ അല്ലാ, ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങളറിയാത്ത രോഗങ്ങൾ ഞങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളോ പുറത്തോ ഞങ്ങൾ കാണാത്ത ഭാഗങ്ങളിൽ ഉണ്ടെങ്കിൽ പടച്ചവനെ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. ഈ മഹത്തായ ദിക്റിന്റെ വർക്കത്ത് കൊണ്ട് എത്ര വലിയ രോഗമുണ്ടെങ്കിലും നീ കമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. ശരീരത്തിന്റെ ഉള്ളിൽ എന്തെല്ലാം സംഭവിക്കുന്നു, എന്തെല്ലാം നടക്കുന്നു നിനക്ക് മാത്രമേ അറിയുകയുള്ളൂ. പടച്ചവനെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ശരീരത്തിന്റെ പുറത്തുള്ള വേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്ന, ഐസിയിൽ പോയി ബോധമില്ലാതെ കിടക്കുന്ന, വെന്റിലേറ്ററിൽ പോയി കിടക്കുന്ന ഒരു രോഗം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേയല്ല. കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണേയല്ല. മരണം വരെ കിടപ്പിലാകുന്ന രോഗം നീ നൽകല്ലേയല്ല. ഒരാളുടെ സഹായവും ഇല്ലാതെ മരിക്കുന്നത് വരെ ജീവിക്കാനും ഞങ്ങളുടെ ആവശ്യമായ കാര്യങ്ങളൊക്കെയും ചെയ്യുവാനും ഞങ്ങൾക്ക് വലിയ തൗഫീഖ് നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോടെ മാഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, നിന്റെ പൊരുത്തം നീ നൽകണേ അല്ലാ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, അപകട മരണങ്ങൾ, ആക്സിഡന്റുകൾ, ദുരന്തങ്ങള്, കാലമുസീബത്തുകൾ, ആകാശങ്ങൾ നിറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ എല്ലാ അപകടങ്ങളും മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ മാതാപിതാക്കളെ കൂട്ടുകുടുംബക്കാര് യതീമാകുന്ന ഒരു മരണം നൽകല്ലേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന എന്തെല്ലാം മരണമുണ്ടോ അതിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ജീവിക്കാനാവശ്യമായ സമ്പത്ത് പണം നീ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ ഇസ്സത്തോടെ അന്തസ്സോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. നീ തന്ന സമ്പത്ത്, നീ തന്ന പണം നീ പൊരുത്തപ്പെട്ട വഴിയിൽ, നീ ഇഷ്ടപ്പെടുന്ന വഴികളിൽ ചെലവഴിക്കാനുള്ള വലിയ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും, ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ എളുപ്പത്തിൽ പൂർത്തിയാക്കി തരണേ അല്ലാ. വീട് പണി തുടങ്ങിയവരുണ്ട്, നീ എളുപ്പത്തിൽ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. വീട് പണി പകുതിയായവരുണ്ട്, നീ എല്ലാ തടസ്സങ്ങളും മാറ്റി പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട്, മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കളെ നീ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുനിയാവിലൂപ്പ ആഖിറത്തിലുപകരിക്കുന്ന നല്ല സ്വാലിഹത്തായ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ. നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. എല്ലാ ഓരോരുത്തരുടെ ജോലികളിൽ ബർക്കത്തും റഹ്മത്തും സന്തോഷവും നൽകണേയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഞങ്ങളുടെ കുടുംബക്കാരുണ്ട്, ഉസ്താദുമാരുണ്ട്, വേണ്ടപ്പെട്ടവരുണ്ട്, ഞങ്ങളെ സഹായിച്ചവരുടെ ഭക്ഷണം നൽകിയവരുണ്ട്. എല്ലാ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണേയല്ല, മഗ്ഫിറത്ത് നൽകണേയല്ല, മർഹമത്ത് നൽകണേയല്ല. ഞങ്ങളെ ദുആകൾ നീ സ്വീകരിക്കണേയല്ല, കബൂലാക്കണേയല്ല. ഈ മജ്‌ലിസിൽ ഒരുമിച്ചുകൂടി എല്ലാ ആളുകൾക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഒരാളെയും നീ ഹൈബാക്കി മടക്കല്ലേ അല്ലാ. ഓരോരുത്തരുടെ മനസ്സിലുള്ള നൂറുകണക്കിന് ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, മുറാദുകളുണ്ട്.